മാജിക്കൽ ഫ്ലേവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് കേരള സ്റ്റൈൽ മാങ്ങ അച്ചാറാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് മാങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അച്ചാറിനായി ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് എൻ്റെ വീട്ടുമുറ്റത്തെ മാമ്പഴമാണ്. ഏകദേശം 1 കിലോയോളമുണ്ട് മാങ്ങ. ആദ്യമായി മാങ്ങ കഴുകിയതിന് ശേഷം തൊണ്ടോടുകൂടി ചെത്തിയെടുക്കുക. അതിനുശേഷം ഇവയെ ചെറു കഷ്ണങ്ങളാക്കി അരിയുക. ഇതിനു മീതെ ലേശം ഉപ്പ് വിതറിയ ശേഷം നന്നായി മിക്സ് ചെയ്യുക. ഏകദേശം അരമണിക്കൂറോളം നമുക്കിത് മാറ്റി വയ്ക്കാം. മറ്റൊരു പാത്രത്തിൽ നമുക്ക് കുറച്ച് നല്ലെണ്ണ ചൂടാക്കാം. ചെറു തീയിൽ വേണം ഇത് ചൂടാക്കാൻ. എണ്ണ നന്നായി തിളച്ചു വരുമ്പോൾ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ലേശം കറിവേപ്പില ചേർത്ത് നന്നായി ഇളക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക കരിഞ്ഞു പോകാതിരിക്കാൻ. ചെറു തീയിൽ ചെയ്യുന്നതായിരിക്കും അനുയോജ്യം. അതിനുശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, കായപ്പൊടി എന്നിവ ചേർത്ത് നന്നായി യോജിപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക കരിഞ്ഞു പോകാതിരിക്കാൻ. ചെറുതീയിൽ ചെയ്യുന്നതായിരിക്കും വളരെ അനുയോജ്യം. നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതിൽ ഞാൻ ലേശം എണ്ണ ചേർത്തു. ഇനി നമുക്കിതിലേക്ക് ലേശം വെള്ളം ചേർത്ത് കൊടുക്കാം. മാങ്ങ ഉപ്പിലിട്ട സമയത്ത് അതിൽ നിന്ന് ഊറി വന്ന വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്തത്. അതിനുശേഷം നമുക്കിതിലേക്ക് വിനെഗർ ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായി യോജിപ്പിക്കുക. ചെറു തീയിൽ നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് വെച്ച് തിളപ്പിച്ചെടുക്കുക. ചെറുതായി തിളകൾ വന്ന് തുടങ്ങുമ്പോൾ ഫയർ ഓഫ് ചെയ്യുക. എന്നിട്ട് നന്നായി യോജിപ്പിക്കുക. ഇതിലേക്ക് മുമ്പ് നാം അരിഞ്ഞു വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് തണുക്കുവാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. പ്രത്യേകം ശ്രദ്ധിക്കാം, നാം മാങ്ങ ഇടുന്ന സമയത്ത് ഫയർ ഓഫായിരിക്കണം. തണുത്തതിന് ശേഷം ചെറിയ ഭരണിയിലോട്ടോ അല്ലെങ്കിൽ ചെറിയ ചില്ലുകുപ്പിയിലോട്ടോ മാറ്റുന്നതായിരിക്കും അനുയോജ്യം. ഇങ്ങനെ ചെയ്യുന്നത് വഴി ഇത് അധിക നാൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിനായി ഇനി പറയുന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് മേളിലൂടെ നല്ലെണ്ണ, ചൂടാക്കിയ നല്ലെണ്ണ 1-2 ടേബിൾ സ്പൂൺ ഈ അച്ചാറിന് മേലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഫംഗസ് വരുന്നതിൽ നിന്നും ഇതിനെ സംരക്ഷിക്കും. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി.